ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മെക്സിക്കോയിൽ വളരുന്ന ഒരു ചെടിയാണ് സീസൽ. പാറകൾ അധികമുള്ള വരണ്ട നിലത്താണ് ഈ ചെടികൾ വളരുന്നത്. അമേരിക്കയിൽ നിന്നും ഒരു കൂട്ടം ആളുകൾ ഈ ചെടികളെക്കുറിച്ച് പഠിക്കുവാൻ വന്നു. സീസൽ ചെടിയിൽ നിന്നും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നൂലുൽപ്പാദിപ്പിച്ച് ലാഭം നേടാമെന്ന് അവർ മനസ്സിലാക്കി. അനുകൂല കാലാവസ്ഥയിൽ ഇവ വേഗത്തിൽ വളരുന്നതിനാൽ കൂടുതൽ ചണനൂലുകൾ നിർമ്മിക്കാം. വരണ്ട നിലത്ത് പാറകളുടെ ഇടയിൽ വളരുന്ന ഈ ചെടിയെ ഫ്ലോറിഡയിലെ അനുകൂല കാലാവസ്ഥയിൽ നട്ടു. മെക്സിക്കോയിൽ വളരുന്നതിൻ്റെ 10 മടങ്ങ് വേഗത്തിൽ, അതിനേക്കാൾ വലിപ്പത്തിൽ സീസൽ ചെടികൾ വളർന്നു കയറി. ആ നൂലുകൾ എടുക്കുവാനുള്ള വലിപ്പമായപ്പോൾ അതിലെ ഇലകൾ വെട്ടിമാറ്റി അവയെ നന്നായി ഉണക്കി. ഉണങ്ങിയ ഇലകളിൽ നിന്നും നാരുകൾ വേർതിരിക്കുന്നതിനായി ശ്രമിച്ചപ്പോൾ നാരുകൾക്ക് പകരം കുഴമ്പ് രൂപത്തിലുള്ള ദ്രാവകമാണ് കാണപ്പെട്ടത്. ഇലകളിൽ ഒട്ടും തന്നെ നാരുകൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് മനസ്സിലായി, സീസൽ ചെടികളുടെ നൂലുകൾക്ക് ആവശ്യമായ ഫൈബർ വളരണമെങ്കിൽ മെക്സിക്കോയിലെ പ്രതികൂല കാലാവസ്ഥയിൽ വെള്ളം കുറവുള്ളിടത്ത് പാറകളുടെ ഇടയിൽ വളരണമെന്ന്. നമ്മുടെ സ്വപ്നമാണ് പെട്ടെന്ന് വളരണം, പെട്ടെന്ന് കൊയ്ത്ത് നടക്കണം, വേഗത്തിൽ ഫലം ലഭിക്കണം. കാത്തിരിക്കുക എന്നത് മനുഷ്യന് മടുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ചില നന്മകൾ ലഭിക്കുവാൻ അല്പം പ്രശ്നത്തിലൂടെ, പ്രതികൂലത്തിലൂടെ നാം കടന്നുപോയേ തീരൂ. സാവധാനത്തിലുള്ള വളർച്ചയാണ് ഫലം നൽകുന്നത്. മെക്സിക്കോയിലെ വരണ്ട നിലത്തിന് നൽകാൻ കഴിയാത്തത് ഫ്ലോറിഡയിലെ നല്ല നിലത്തിന് നൽകുവാൻ കഴിയുമെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ നിന്നെ നട്ടിരിക്കുന്നത് ദൈവമാണ്. നട്ട സ്ഥലത്തിന് പ്രാധാന്യമുണ്ട്. അവിടുത്തെ വരൾച്ചയ്ക്കും കണ്ണീരിനും ഒരർത്ഥമുണ്ട്. ആ പ്രതികൂലങ്ങളെ ദൈവം വെച്ചിരിക്കുന്നതാണ്. കർത്താവ് നിനക്കാവശ്യമായ വെള്ളവും വളവും അതാത് സമയങ്ങളിൽ നൽകും. വളർച്ചയെല്ലാം അനുഗ്രഹത്തിൻ്റെ അടയാളം, ഫലമാണ്. കാത്തിരിക്കുന്ന നിനക്ക് ഒരു കൊയ്ത്തിനെ ദൈവം ഒരുക്കുന്നുണ്ട്. ആകയാൽ പ്രതികൂല കാലാവസ്ഥയെയും കഷ്ടതകളെയും ഓർത്ത് ദൈവത്തോട് നന്ദി പറയുക. അവനല്ലയോ നിന്നെ നട്ടത്? ഹോശേയ പ്രവചനം 14:5. ഞാൻ ഇസ്രായേലിന് മഞ്ഞുപോലെ ഇരിക്കും. അവൻ താമര പോലെ പൂത്ത് ലെബാനോൻ വനം പോലെ വേരൂന്നും. അവൻ്റെ കൊമ്പുകൾ പടരും. അവൻ്റെ ഭംഗി ഒലിവ് വൃക്ഷത്തിൻ ഭംഗി പോലെയും അവൻ്റെ വാസന ലെബാനോൻ്റേതുപോലെയും ഇരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ച്